അംഗീകാരമില്ലാത്ത മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന നിർദ്ദേശത്തിൽ ദേശീയ ബാലാവകാശ കമ്മീഷനും ഉത്തർപ്രദേശ് സർക്കാരിനും സുപ്രീംകോടതിയുടെ രൂക്ഷ വിമർശനം. മദ്രസകളുടെ കാര്യത്തിൽ മാത്രം എന്തിനാണ് ഇത്ര ആശങ്കയെന്നും മറ്റ് മതവിഭാഗങ്ങൾക്ക് വിലക്ക് ബാധകമാണോ എന്നും കോടതിയുടെ ചോദ്യം. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് മതേതരത്വമെന്ന് ചീഫ് ജസ്റ്റിസ് ഡിവൈ ചന്ദ്രചൂഡ് വ്യക്തമാക്കി. 2004 ഉത്തർപ്രദേശ് മദ്രസ നിയമം ഭരണഘടനാ വിരുദ്ധവും മതേതരത്തിൻ്റെ ലംഘനവുമെന്നായിരുന്നു അലഹബാദ് ഹൈക്കോടതിയുടെ വിധി. ഈ വിധിക്കെതിരെയുള്ള ഹർജികളിൽ അന്തിമവാദം കേൾക്കവെയാണ് സുപ്രീംകോടതിയുടെ വിമർശനം. കുട്ടികൾക്ക് മതപഠനം പാടില്ലെന്നാണോ നിലപാടെന്ന് ദേശീയ ബാലാവകാശ കമ്മീഷനോട് സുപ്രീംകോടതി ചോദിച്ചു. മദ്രസകളെക്കുറിച്ച് മാത്രം എന്താണ് ആശങ്ക? കുട്ടികളെ സന്യാസി മഠങ്ങളിലേക്ക് അയക്കുന്നതിൽ നിർദ്ദേശങ്ങളുണ്ടോ? ഒരു മതത്തിൻ്റെയും പാഠശാലകളിലേക്ക് കുട്ടികളെ അയക്കരുതെന്നാണോ നിലപാടെന്നും കോടതി ആരാഞ്ഞു. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്നതാണ് മതേതരത്വമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. യു പി സർക്കാരിൻ്റെ നടപടികളെ വിമർശിച്ച സുപ്രീംകോടതി മദ്രസ മാറാൻ വിദ്യാർത്ഥികളെ നിർബന്ധിക്കാനാവില്ലെന്നും വ്യക്തമാക്കി. മതപഠനം ഭരണഘടന വിലക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീംകോടതി അലഹബാദ് ഹൈക്കോടതി വിധിക്കെതിരായ ഹർജികളിൽ വിധി പറയാൻ മാറ്റി. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.